ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് നമ്മളൊരു സ്പൈറൽ ഹാങ്ങിങ് പോട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതായത് നമുക്ക് ചെടിയൊക്കെ സ്പൈറൽ ഷേപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പോട്ടാണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇനി നമുക്ക് പോട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ അതിനു വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ റബ്ബർ ടാപ്പിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന കൂടെ ഇതുപോലത്തെ ചിരട്ടയാണ്. അപ്പൊ ഇതേക്കൂട്ട് ചിരട്ടയാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതേക്കൂട്ട് ഒരു 12 ചിരട്ടയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ ഒരു 1.5 ലിറ്റർ കൊള്ളുന്ന ചിരട്ടയാണ്. ഇതേക്കൂട്ട് നമ്മളൊരു 12 ചിരട്ട എടുക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഓരോ ചിരട്ടകളിലും നമ്മൾ അക്രിലിക് പെയിന്റ് അടിച്ചെടുക്കുവാണ്. അപ്പൊ നമ്മൾ 6 കളേഴ്സ് ആണ് അടിക്കുന്നത് 12 ചിരട്ടയില്. അപ്പൊ ഒരു കളറ് 2 ചിരട്ടയിൽ വരുന്ന രീതിയിലാണ് നമ്മൾ അടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു രീതിയിൽ അക്രിലിക് പെയിന്റ് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം എടുക്കുന്ന ഒരു വൈറ്റ് ആണ്. നമുക്ക് വൈറ്റ് അടിച്ചു കൊടുക്കാം. ഇനിയിപ്പോ നമുക്ക് കളർ അടിക്കാതെ തന്നെ വേണം യൂസ് ചെയ്യാം. ബ്ലാക്ക് കളർ ആയിരിക്കും. നമുക്ക് കുറച്ച് ഡിഫറൻ്റ് ആയിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പല കളേഴ്സ് ആയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ രണ്ടാമത് അടിക്കുന്നത് പച്ചയാണ്. അങ്ങനെ നമുക്ക് ഓരോ കളറും അടിച്ചെടുക്കാം. ചിലപ്പോൾ ഒരു കൂട്ടം കൊണ്ടൊന്നും ഫില്ലായി കിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ട് കൂട്ടൊക്കെ അടിച്ച് നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തെടുക്കണം. ഒരു കൂട്ടം അടിച്ചിട്ട് ഉണങ്ങിയിട്ട് നമ്മൾ രണ്ടാമത്തെ കൂട്ടം അടിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ പച്ച വെള്ളം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഉണക്കിയെടുക്കാം. അപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ ഓരോ കളേഴ്സും റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ചിരട്ടകളൊക്കെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല വെയിലടിക്കുന്ന സ്ഥലത്താണ് നമ്മൾ സെറ്റ് ആക്കി വെക്കുന്നത്. ഇതുപോലെ പല കളേഴ്സിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ചിരട്ടയെല്ലാം കളർ ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ കളർ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിരട്ടകളിൽ നമുക്ക് ചെറിയൊരു ഡോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ബ്ലാക്ക് വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ നമുക്ക് ഇതിൽ വരച്ചെടുക്കാം. നമ്മൾ ഇതുപോലെ ഒരു ഡിസൈൻ ആണ് വരയ്ക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിലാണ് വരച്ചെടുക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ നമ്മൾ 3 എണ്ണം ഒരു ലൈൻ വരയ്ക്കും. അതുപോലെ നമ്മൾ ചുറ്റി വരച്ചെടുക്കും. അപ്പൊ ആ ഒരു രീതി നമുക്ക് വരച്ചെടുക്കാം. ഈ ഒരു ഡിസൈൻ വരയ്ക്കണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് അതനുസരിച്ച് ഓരോ ഡിസൈൻ വരയ്ക്കാം. ഞാനിപ്പോ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ലെവലിൽ നമുക്ക് ചെറിയ ഗ്യാപ്പ് കിട്ടിങ് മൊത്തത്തിൽ വരച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ചിരട്ടയിൽ ഡിസൈനൊക്കെ വരച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ 12 ചിരട്ടയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോ നമുക്കിത് ഹാങ് ചെയ്ത് ഇടാൻ വേണ്ടി ഇതിന് 3 ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ 3 സ്ഥലത്തായിട്ട് 3 ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ 3 ഹോൾസ് ഇടുമ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് 3 സ്ഥലത്തായിരിക്കണം ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ 3 സ്ഥലത്തെ ഹോൾസ് ഇട്ടെടുക്കുക. നമുക്ക് എല്ലാത്തിലും ഇതുപോലെ ഹോൾ ഇട്ടെടുക്കാം. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ഇതില് നൂല് കെട്ടിയെടുക്കാം. ഹോളിൽ കൂടെ നമ്മൾ പുറത്തുനിന്ന് അകത്തേക്ക് ഇതുപോലെ നൂലിടുക. ഇവിടെ നമുക്ക് ഒരു 3-4 കെട്ടിയിട്ട് കൊടുക്കാം.
ഓക്കെ അപ്പോൾ ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിന്റെ അളവ് എടുക്കേണ്ടത് ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള അളവ് എടുക്കുക. അതായത് ഈ ഒരു അറ്റത്തേക്കുള്ള അളവ് എടുക്കുക. എന്നിട്ട് ആ ഒരു അളവിന് നമുക്ക് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഓക്കെ അപ്പോൾ നമ്മൾ ഇവിടെ ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അളവ് വെച്ചിട്ട് ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് വശത്തും അതുപോലെ തന്നെ കെട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ അപ്പോൾ നമുക്ക് ഇതുപോലെ മൂന്ന് നൂലും കൂടെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ കെട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് എൻ്റെ അറ്റം ഇതുപോലെ സിഗരറ്റിലാകും കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇരിക്കുന്ന സെറ്റപ്പാക്കി വെക്കാം. നല്ല കണ്ടീഷൻ ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളിവിടെ നൂലെല്ലാം കെട്ടി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ നൂലൊക്കെ കെട്ടി സെറ്റപ്പ് ആകുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇവിടെ ഓരോ ചിരട്ടയും നമ്മൾ തൂക്കിയിടാൻ പോവാണ്. അപ്പൊ അതിനുവേണ്ടി ഇവിടെ നമ്മൾ ഓരോ നൂല് കെട്ടിയെടുക്കുവാണ്. അപ്പൊ നമ്മളിവിടെ കെട്ടുന്നത് ചൂണ്ട നൂലാണ്. അപ്പൊ കുറച്ചുകൂടെ ഇൻവിസിബിൾ ആയിരിക്കും, അപ്പൊ കാണാൻ കുറച്ചുകൂടെ രസമുണ്ടാവും. അപ്പൊ അതിനുവേണ്ടി നമ്മളിവിടെ ചൂണ്ട നൂലിട്ടാണ് ഇതുപോലെ കെട്ടിയെടുത്താക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാം ഇതുപോലെ കെട്ടിയെടുക്കാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിവിടെ ചൂണ്ട നൂലൊക്കെ കെട്ടി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൊണ്ട് ഹാങ് ചെയ്ത് ഇടാം. ഫ്രണ്ട്സ്, അപ്പൊ ഇനി ഇത് ഹാങ് ചെയ്ത് ഇടാൻ വേണ്ടി നമുക്കൊരു റൗണ്ട് ഷേപ്പ് വേണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ടയർ കട്ട് ചെയ്ത് എടുത്തതാണ്. ടയറിന്റെ ഒരു പകുതി ഭാഗമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ ഒരു ടയർ കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിവിടെ ടയറൊക്കെ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കെട്ടിത്തൂക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പൊ നമുക്ക് ഓരോന്ന് ഇതില് തൂക്കിയിട്ട് കൊടുക്കണം. അപ്പൊ നമ്മളിവിടെ ചിരട്ടയൊക്കെ കെട്ടിത്തൂക്കി നല്ല സ്ക്വയറൻ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഓരോന്നിലും മണ്ണൊക്കെ ഇട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഈ അതായത് പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ അപ്പൊ നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇത് എവർഗ്രീൻ ടർട്ടിൽ വൈൻ ആണ്. ഇതേക്കൂട്ട് പ്ലാന്റ് ആണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പ്ലാന്റിന് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ചൂണ്ടനൂൽ ഉപയോഗിച്ചാണ് കെട്ടിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരെ നിന്ന് നോക്കുകയാണെങ്കിൽ നൂലൊന്നും കാണില്ല. നല്ല സെറ്റപ്പ് ആയിരിക്കും, അടിപൊളി ലുക്ക് ആയിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതിപ്പോൾ സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഈ ഒരു ലുക്കിൽ ഇത് ശരിക്കും വളർന്നത് അടിപൊളിയായിരിക്കും, നല്ല ഷേപ്പായിരിക്കും. അപ്പോൾ അത് ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ കറക്റ്റ് ഇത് ഫില്ലായി ശരിക്കും വളർന്നു കഴിയുമ്പോഴുള്ള ഒരു വീഡിയോ ഞാൻ എടുത്ത് ഇടാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ സ്പൈറൽ ഹാങ്ങിങ് സ്പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ച ചിരട്ടകളെല്ലാം പ്ലാസ്റ്റിക് ചിരട്ടകളാണ്. അതായത് ടാപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ചിരട്ടകളാണ്. അതിനിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പ്രൈസൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 2.5 രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു 12 ആണ് മേടിച്ചുള്ളൂ. എനിക്ക് ഏകദേശം ഒരു 30 രൂപയ്ക്കുള്ളിൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത് സിമ്പിളായിട്ട് മേടിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ സാധാ ചിരട്ടയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ചിരട്ട മേടിച്ചിട്ട് സെറ്റപ്പായിട്ടൊക്കെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. തേങ്ങാ ചിരട്ടയൊക്കെ യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ പല ചിരട്ടയും പല വലുപ്പത്തിലൊക്കെ ആയിരിക്കും. ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടാകും. ഒരു ഷേപ്പൊക്കെ ആക്കി എടുക്കണമെങ്കിൽ ഭയങ്കര പാടായിരിക്കും, കുറേ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്
ഇതാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മൾ നേരിട്ട് ഓഫീസിൽ നിന്ന് മേടിക്കുക, പെയിന്റ് ചെയ്യുക, അത്ര പരിപാടിയൊക്കെ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മേലെ ഒരു യൂട്യൂബിലേക്ക്, അതായത് നമ്മുടെ ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലത്തെ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യാം. ഇനി ഇതുപോലത്തെ വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ ലഭിക്കാൻ വേണ്ടി ബിടെക് മലയാളം എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേയും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നെക്സ്റ്റ് ടൈം കാണാം. ബൈ.